നമസ്കാരം. ഡിമാക്സ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുജിത് സുരേഷ്. ഇന്നത്തെ എൻ്റെ വീഡിയോ 1550 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കൊമേഴ്ഷ്യൽ പ്ലസ് റെസിഡൻഷ്യൽ ബിൽഡിങ്ങിന്റെ പ്ലാനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്ലാൻ പ്രകാരമുള്ള വീട് നിർമ്മിക്കാൻ അല്ലെങ്കിൽ ഷോപ്പും കൂടെ ചേർത്തുള്ള വീട് നിർമ്മിക്കാൻ നമുക്കൊരു 5 സെന്റെങ്കിലും വസ്തു ആവശ്യമാണ്. അപ്പോൾ ഇതുപോലൊരു വസ്തു ഉള്ള ആൾക്ക് വീടും അതുപോലെ തന്നെ താഴെ കടമുറിയായിട്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ പ്ലാനിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ പഴയ വീഡിയോസ് കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു കൊമേഴ്ഷ്യൽ പ്ലസ് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്. ഇതിൽ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മുടെ കൊമേഴ്ഷ്യൽ ഏരിയയും റെസിഡൻഷ്യൽ ഏരിയയും കൂടെ ചേർത്തിട്ടൊരു 762.5 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കൊരു 824 സ്ക്വയർ ഫീറ്റും വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നമ്മളുടെ 1550 സ്ക്വയർ ഫീറ്റ് ആണ് ഈ കൊമേഴ്ഷ്യൽ പ്ലസ് റെസിഡൻഷ്യൽ ബിൽഡിങ്ങിന്റെ ടോട്ടൽ ഏരിയ. ഇങ്ങനെ ഒരു വീട് അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ സ്പേസ് നമുക്ക് നിർമ്മിക്കാൻ മിനിമം ഒരു 5 സെന്റെങ്കിലും ആവശ്യമാണ്. അപ്പം ഞാൻ ഇതിന്റെ പുറത്തെ അളവുകൾ ആദ്യം ഒന്ന് പറയാം. ഇവിടെ മുതൽ ഇവിടം വരെയുള്ള നീളം എന്ന് പറഞ്ഞാൽ 11 മീറ്റർ ആണ്. ഇവിടെ മുതൽ ഇവിടം വരെയുള്ള നീളം എന്ന് പറഞ്ഞാൽ 7 മീറ്ററും 97 സെന്റിമീറ്ററുമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഒരു ബെഡ്റൂം ആണുള്ളത്. അതുപോലെ ഒരു 3 ഷോപ്പുകളാണ് മുന്നിലായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്ലാൻ ഒന്ന് ചെക്ക് ചെയ്യാം. 3 ഷോപ്പുകളും ഒരേ സൈസ് തന്നെയാണ്. 360 സെന്റിമീറ്റർ നീളവും 330 സെന്റിമീറ്റർ വീതിയുമായിട്ടാണ് നമ്മൾ ഷോപ്പുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഷോപ്പുകളുടെ പുറകുവശത്തായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഷോപ്പുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കോമൺ ടോയ്ലറ്റ് പുറകെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ സൈസ് ഒന്ന് പറയാം. കോമൺ ടോയ്ലറ്റ് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതിന്റെ സൈസ് എന്ന് പറയുന്നത് 135 സെന്റിമീറ്റർ വീതിയും 230 സെന്റിമീറ്റർ നീളവുമായിട്ടാണ്. ഇടത് ഭാഗത്തായിട്ടാണ് നമ്മൾ വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുന്നിലായിട്ട് കാണുന്നതാണ് ക്ലോസറ്റിന്റെ പൊസിഷൻ. ടോയ്ലറ്റ് കൂടാണ്ട് നമുക്കൊരു വാഷ് ഏരിയ കൂടെ ഉണ്ട്. ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് ആ വാഷ് ഏരിയ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ കൊടുത്തിരിക്കുന്ന അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിന്റെ എൻട്രൻസ് ഈ ഒരു ഭാഗത്തു നിന്നാണ്. ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 360 സെന്റിമീറ്റർ നീളവും 344 സെന്റിമീറ്റർ വീതിയുമായിട്ടാണ്. നമ്മളൊരു 3 പാളി ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്തായിട്ടൊരു 3 പാളി വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഈ റൂമിന് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൂടെ ഉണ്ട്. ടോയ്ലറ്റിന്റെ സൈസ് എന്ന് പറയുന്നത് 135 സെന്റിമീറ്റർ വീതിയും 160 സെന്റിമീറ്റർ നീളവുമായിട്ടാണ്. ഈ കാണുന്നതാണ് ക്ലോസറ്റിന്റെ പൊസിഷൻ. മുന്നിലായിട്ട് കാണുന്നതാണ് വാഷ് ബേസിന്റെ പൊസിഷൻ. അപ്പോൾ ഇങ്ങനെ ഒരു ബെഡ്റൂം നമുക്ക് ഒരു റൂമായിട്ട് റെന്റ് ഔട്ട് ചെയ്യാൻ കഴിയും. അത് അല്ലെന്നുണ്ടെങ്കിൽ മുകളിലുള്ള ഫാമിലിയുടെ ഗസ്റ്റ് റൂമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഷോപ്പിന്റെ പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്ത് കോമൺ ടോയ്ലറ്റും അതുപോലെ തന്നെ വാഷ് ഏരിയയും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റെയർ കേസ് കയറി ഫസ്റ്റ് ഫ്ലോറിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഈ കാണുന്നതാണ് ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാൻ. അപ്പോൾ പ്ലാനിന്റെ പുറത്തുള്ള കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുള്ള സ്റ്റെയർ കേസ് ഈ വഴിയാണ് കയറി ബാൽക്കണി വഴി നമ്മൾ ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. ഹാളിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് 3 പാളി ജനലുകളാണ്. എൽ ഷേപ്പ് ആയിട്ടാണ് നമ്മൾ സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹാളിന്റെ സൈസ് എന്ന് പറയുന്നത് 450 സെന്റിമീറ്റർ നീളവും 330 സെന്റിമീറ്റർ വീതിയുമായിട്ടാണ്. സോഫയുടെ ഓപ്പോസിറ്റ് വാളായിട്ട് നമ്മളൊരു TV യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കിച്ചണും ഹാളും ഓപ്പൺ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പാർട്ടീഷൻ വാൾ കൊടുക്കാം. ഞാനത് കൊടുക്കാത്തത് ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ കിച്ചൺ കൗണ്ടർ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിച്ചന്റെ സൈസ് ഞാനൊന്ന് പറയാം. കിച്ചന്റെ സൈസ് എന്ന് പറയുന്നത് 294 സെന്റിമീറ്റർ വീതിയും 330 സെന്റിമീറ്റർ നീളവുമായിട്ടാണ്. കിച്ചണിൽ നമ്മൾ 2 ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടും 3 പാളി തന്നെയാണ്. ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ പൊസിഷൻ. താഴ്ഭാഗത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ കിച്ചൺ സിങ്കിന്റെ പൊസിഷൻ. മുന്നിലായിട്ട് കാണുന്നതാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ പൊസിഷൻ. അപ്പം നമുക്ക് ഈ വീടിന്റെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം. കോറിഡോറിന്റെ ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിനൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇല്ല. നമ്മുടെ ഡൈനിങ് ഏരിയയുടെ വാഷ് ബേസിനും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ 2 ആവശ്യത്തിനും നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു കോമൺ ടോയ്ലറ്റ് ആണ്. ഞാനപ്പോൾ ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയാം. 360 സെന്റിമീറ്റർ നീളവും 330 സെന്റിമീറ്റർ വീതിയുമായിട്ടാണ് നമ്മുടെ ബെഡ്റൂം. ഇടത് ഭാഗത്തായിട്ട് നമ്മളൊരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. വലത് ഭാഗത്തായിട്ട് നമുക്ക് കാണുന്നതാണ് ഒരു 3 പാളി വാർഡ്രോബ്. ഈ ബെഡ്റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി കോറിഡോർ വഴി ലെഫ്റ്റിലേക്ക് വരുമ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 360 സെന്റിമീറ്റർ നീളവും 344 സെന്റിമീറ്റർ വീതിയുമായിട്ടാണ്. നമ്മൾ 2 ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇടത് ഭാഗത്തായിട്ട് ഒരു 3 പാളിയും മുന്നിലായിട്ട് കാണുന്ന ഒരു 2 പാളി ജനലുമാണ്. ഈ ഭാഗത്തായിട്ട് നമ്മളൊരു 3 പാളി വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. വലത് ഭാഗത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിന്റെ സൈസ് എന്ന് പറയുന്നത് 135 സെന്റിമീറ്റർ വീതിയും 150 സെന്റിമീറ്റർ നീളവുമായിട്ടാണ്. ഇടത് ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വലത് ഭാഗത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ ക്ലോസറ്റിന്റെ പൊസിഷൻ. ഞാൻ തിരികെ അവിടെ നിന്ന് കോറിഡോറിലേക്ക് വരികയാണ്. കോറിഡോറിൽ നമുക്ക് കാണാവുന്നതാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ്. കോമൺ ടോയ്ലറ്റിന്റെ സൈസ് എന്ന് പറയുന്നത് 135 സെന്റിമീറ്റർ വീതിയും 150 സെന്റിമീറ്റർ നീളവുമായിട്ടാണ്. ഇടത് ഭാഗത്തായിട്ട് താഴെ കാണുന്നതാണ് നമ്മുടെ
വാഷ് ബേസിൻ്റെ പൊസിഷൻ, മുന്നിലായിട്ട് കാണുന്നതാണ് നമ്മുടെ ക്ലോസറ്റിൻ്റെ പൊസിഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളിലുള്ള അളവുകളും ഡീറ്റെയിൽസ് മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ ബാൽക്കണിയിലേക്ക് വരികയാണ്. ബാൽക്കണിയുടെ കണ്ടിന്യൂഷൻ ആയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ഇത് നമ്മുടെ ഷോപ്പിൻ്റെ സൺഷെയ്ഡിൻ്റെ പ്രൊജക്ഷനാണ്. ആ ഒരു ഭാഗം നമ്മളൊരു ബാൽക്കണി പോലെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഫ്ലോർ പ്ലാനിൻ്റെ ഡീറ്റെയിലുകൾ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഇതിൻ്റെ 3D ഫ്ലോർ പ്ലാൻ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പ്ലാനിൻ്റെ 3D ഫ്ലോർ പ്ലാൻ. അപ്പോൾ നമുക്ക് മുന്നിലായിട്ട് നമ്മൾ 3 ഷോപ്പുകളാണ് കൊടുത്തിട്ടുള്ളതെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഷോപ്പ് കൂടാണ്ട് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഷോപ്പിന് വേണ്ടിയിട്ടുള്ള വാഷ് ഏരിയ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. വലത് ഭാഗത്തായിട്ട് കാണുന്ന ഇതിൻ്റെ കോമൺ ടോയ്ലറ്റ് ആണ് ഷോപ്പിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടുള്ളത്. അതിൽ നമ്മൾ ക്ലോസറ്റിൻ്റെ പൊസിഷൻ വലത് ഭാഗത്തായിട്ട് കാണുന്നതാണ്. ഇടത് ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ബേസിൻ്റെ പൊസിഷൻ. പുറത്ത് ഈ ഒരു വാളിലായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന സ്റ്റെയർ കേസ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് ആണ്. വലത് ഭാഗത്തായിട്ട് കാണുന്നതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം. ബെഡ്റൂമിന് അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ വലത് ഭാഗത്തായിട്ട് ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. മുന്നിലായിട്ട് നമ്മളൊരു 3 പാളി വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിനുള്ളിൽ നമ്മൾ ഈ വാളിലായിട്ടൊരു ക്ലോസറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വാളിലായിട്ട് നമ്മൾ വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ 3D ഫ്ലോർ പ്ലാൻ്റെ ഡീറ്റെയിലുകൾ. നിങ്ങൾക്കത് മനസ്സിലായെന്ന് കരുതുന്നു. ഞാനപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ 3D ഫ്ലോർ പ്ലാൻ. ഞാനപ്പോൾ പുറത്തുനിന്നുള്ള സ്റ്റെയർ കേസ് ത്രൂ കാണിച്ചു തരാം. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് സ്റ്റെയർ കേസ് ഇങ്ങനെയാണ് മുകളിലേക്ക് കയറി വരുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണിയിൽ നിന്ന് അത് കണ്ടിന്യൂ ചെയ്ത് പുറത്തേക്ക് ഇങ്ങനെ ഇതുവരെ പോകുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ എലിവേഷൻ്റെ ഡീറ്റെയിലുകളാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ 3D കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമ്മൾ നേരെ കിടക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ എൽ ഷേപ്പായിട്ടാണ് നമ്മൾ സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 3 പാളി ജനലുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വലത് ഭാഗത്തായിട്ട് നമ്മൾ ഒരു TV യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിന് ഒരു സെപ്പറേറ്റ് ഡൈനിങ് ഏരിയ ഇല്ല. അപ്പോൾ ലിവിംഗ് ഏരിയയും കിച്ചണും നമ്മൾ ഓപ്പൺ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഒരു പാർട്ടീഷൻ കൊടുക്കാം. അപ്പോൾ ഡൈനിങ് ഏരിയയുടെ സ്പേസ് നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടീഷൻ ഒഴിവാക്കിയിട്ട് ഞാൻ ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെയർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൗണ്ടറിനെ ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് മാറ്റി അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇരുത്തി ഫുഡോ മറ്റൊക്കെ കഴിക്കാൻ പറ്റും. കിച്ചണിൽ നമ്മൾ 2 ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. 3 പാളി തന്നെയാണ്. ഈ ഭാഗത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ കിച്ചണിലെ സ്റ്റൗവിൻ്റെ പൊസിഷൻ. ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് സിങ്കിൻ്റെ പൊസിഷൻ. വലത് ഭാഗത്തായിട്ട് കാണുന്നതാണ് ഫ്രിഡ്ജിൻ്റെ പൊസിഷൻ. ഈ വീടിനൊരു വാഷ് ഏരിയ ഇല്ല. അപ്പം നമ്മളൊരു കോമൺ ടോയ്ലറ്റാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അത് ഈ കോറിഡോർ വഴി മുന്നോട്ട് പോകുമ്പോൾ കാണുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം. ഫസ്റ്റ് ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളൊരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു വാളിലായിട്ട് വാർഡ്രോബും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോറിഡോറിൽ മുന്നിലായിട്ട് കാണുന്നതാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ്. അതിനുള്ളിൽ നമ്മൾ ഈ ഒരു വാളിലായിട്ട് വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. മുന്നിലായിട്ട് കാണുന്ന വാളിലാണ് നമ്മൾ ക്ലോസറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. റൂമിൻ്റെ അകത്ത് നമ്മൾ 2 ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇടത് ഭാഗത്തൊരു 3 പാളിയും മുന്നിലായിട്ടൊരു 2 പാളിയും. ഈ കാണുന്ന ഒരു 3 പാളി വാർഡ്രോബാണ്. ഈ റൂമിനൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ടോയ്ലറ്റിനുള്ളിൽ ഇടത് ഭാഗത്തായിട്ട് വാഷ് ബേസിനും വലത് ഭാഗത്തായിട്ട് ക്ലോസറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ 3D ഫ്ലോർ പ്ലാനിൻ്റെ ഡീറ്റെയിലുകൾ. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് കരുതുന്നു. ഞാനപ്പോൾ ഇതിൻ്റെ ഫുൾ 3D കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ ഫുൾ 3D. ഇതിൽ നമ്മൾ താഴ്ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു 3 ഷോപ്പാണ്. ഇതൊരു ഷോപ്പ്, ഇത് മറ്റൊരു ഷോപ്പ്, ഇത് ഒറ്റ ഷോപ്പാണ്. അതിന് 2 ഷട്ടർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് ഈ കാണുന്നത് വാളിൽ വുഡൻ ടെക്സ്ചർ ആയിട്ടുള്ള ടൈൽ ഒട്ടിച്ചിരിക്കുന്നതാണ്. അതിന് ഇടയിൽ ഗ്രൂവ് കൊടുത്ത് വൈറ്റ് പെയിൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഷോവാളാണ്. അതായത് നമ്മുടെ സൺഷെഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന ഷോവാളാണ്. ഇത് ഹാൻഡ് റെയിലാണ്. ഹാൻഡ് റെയിൽ നമ്മൾ GI പൈപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ACPയുടെ വർക്കാണ്, ACP പാനലിൻ്റെ. അതുപോലെ തന്നെ ഇതും ഒരു ACP പാനലിൻ്റെ വർക്കാണ്. അപ്പോൾ ഇതൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയിട്ട് പുറമേ കാണുന്നവർക്ക് തോന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ പുറത്തെ ഫ്രണ്ടിലെ ഡീറ്റെയിൽ. ഞാൻ ഇനി ഇതിൻ്റെ പുറകു വശത്തേക്ക് പോകാം. ഈ കാണുന്ന നമ്മുടെ ഫ്ലാറ്റിൻ്റെ പൊസിഷനാണ് ഫസ്റ്റ് ഫ്ലോറിലെ. ഇത് നമ്മുടെ കോമൺ ടോയ്ലറ്റ് ആണ്, ഷോപ്പിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമിൻ്റെ പൊസിഷനാണ്. നമ്മൾ സ്റ്റെയർ കേസ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കയറി മുകളിൽ വരുമ്പോൾ ബാൽക്കണിയിലേക്ക് എത്തും. ബാൽക്കണിയിൽ നിന്നാണ് നമ്മൾ ഫ്ലാറ്റിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന സ്ലാബിനെ ത്രൂ ഔട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ബാൽക്കണി നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഫുൾ 3Dയുടെ ഡീറ്റെയിൽസ്. ഇത്രയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ എലിവേഷൻ ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫൈനൽ റെൻഡർ 3D കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത്രയും നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അടിപൊളി വീടുകളുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.